എല്ലാവർക്കും നമസ്കാരം. ശരത് സാറാണ്. മാസ്റ്റർ കെ അക്കാഡമിയുടെ ഒരു പുതിയ ഓൺലൈൻ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്ട്രെയിറ്റ് ലൈൻസ് ആണ്. സ്ട്രെയിറ്റ് ലൈൻസ് മാത്തമാറ്റിക്സിൽ തീർച്ചയായിട്ടും നമുക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്ന ഒരു ടോപ്പിക്കാണ് സ്ട്രെയിറ്റ് ലൈൻസ്. കാരണം ജിയോമെട്രിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഓൾജിബ്രയുമായിട്ട് ബന്ധപ്പെട്ടും ജിയോമെട്രിയായിട്ടൊക്കെ ബന്ധപ്പെട്ടും ജനറലൈസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അതായത് ഒരു പർട്ടിക്കുലർ ചാപ്റ്ററിൽ നിന്ന് എന്ന് നമുക്ക് പറയാൻ പറ്റാതെ ഇപ്പം സിമ്പിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് ഫോർമുല, അല്ലെങ്കിൽ സ്ലോപ്പ് ഓഫ് എ ലൈൻ, അല്ലെങ്കിൽ മിഡ് പോയിന്റ് ഫോർമുല, അല്ലെങ്കിൽ 3 വെർട്ടിസസ് തന്നിട്ട് ഏരിയ ഓഫ് എ ട്രയാങ്കിൾ എങ്ങനെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഏരിയ ഓഫ് ട്രയാങ്കിൾ ഡിറ്റർമിനൻസിന്റെ സഹായത്തോടു കൂടി എങ്ങനെ കണ്ടുപിടിക്കാം, ഇങ്ങനത്തെ ഒക്കെ പറയുന്ന കുറെ സംഭവങ്ങളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒരു ജനറലൈസ്ഡ് ആയിട്ടുള്ള, അതായത് പല പല ചാപ്റ്റേഴ്സിൽ നിന്നൊക്കെയുള്ള സംഭവങ്ങളാണ്. അതായത് ചിലപ്പം ചില ടോപ്പിക്സ് നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിച്ചതായിരിക്കും. അപ്പം അങ്ങനെ ഇപ്പം ഓൾജിബ്ര എന്ന് പറയുമ്പോൾ അതിനുള്ളിൽ വരുന്ന എല്ലാ സംഗതികളും കൂടെ ചേർത്ത് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അല്ല, ഒരു പർട്ടിക്കുലർ ചാപ്റ്ററിൽ നിന്ന് അതിന്റെ ബിഹൈൻഡ് ടോപ്പിക്സിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ വരണം എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ജനറലൈസ്ഡ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാനായിട്ട്, ജനറലൈസ്ഡ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ ഇന്റർ ചാപ്റ്റർ ലിങ്കിങ് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, പല പല ചാപ്റ്റേഴ്സിലെ നോളജുകൾ ആവശ്യം വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പ്രധാനമായിട്ടും 3 ഡയമെൻഷണൽ ജിയോമെട്രി അഥവാ 3Dയും 2Dയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ. ഇത് 2D ആണ്, 2 ഡയമെൻഷണൽ ജിയോമെട്രി ആണ് സ്ട്രെയിറ്റ് ലൈൻസ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഇന്റർലിങ്കിങ് ചാപ്റ്റർ വൈസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാനും പൊതുവെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, അതായത് മെൻസുറേഷനിൽ നിന്നൊക്കെ വരുന്ന ആപ്റ്റിറ്റ്യൂഡ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ സോൾവ് ചെയ്യാനും എല്ലാം ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്ന ഒരു ചാപ്റ്റർ ആണ് സ്ട്രെയിറ്റ് ലൈൻസ് എന്ന് പറയുന്നത്. ഇറ്റ്സ് ആൻ എക്സ്ട്രീംലി ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ. കാരണം ബാക്കിയുള്ള ചാപ്റ്റേഴ്സിൽ നിന്നും, അഥവാ എക്സാം ഓറിയന്റഡ് ആയിട്ട് നോക്കുമ്പോഴും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ, നല്ല വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററാണ്. അത്യാവശ്യം വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററാണ്. അതായത് ചോദ്യങ്ങൾ നല്ലപോലെ ചോദിക്കുന്ന ഒരു ചാപ്റ്ററാണ് സ്ട്രെയിറ്റ് ലൈൻസ്. ഓക്കെ, അപ്പൊ ആദ്യമേ തന്നെ സ്ട്രെയിറ്റ് ലൈൻസ് എന്ന് ഉദ്ദേശിക്കുന്ന സ്ട്രെയിറ്റ് ലൈനുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, സ്ട്രെയിറ്റ് ലൈൻസിന്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് സ്ലോപ്പ് ഉണ്ട്, സ്ലോപ്പ് വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് ഇക്വേഷൻ ഓഫ് സ്ട്രെയിറ്റ് ലൈൻ ഉണ്ട്. ഇക്വേഷൻ ഓഫ് സ്ട്രെയിറ്റ് ലൈൻ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതുണ്ട്. എന്താണ് ജനറൽ ഫോം ഓഫ് ഇക്വേഷൻ ഓഫ് എ സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയുന്നുണ്ട്. ജനറൽ ഫോമിൽ നിന്ന് എങ്ങനെ സ്ലോപ്പ് കണ്ടുപിടിക്കാം എന്നുള്ള ചിന്തകളുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചേരുന്നതാണ് ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. നമുക്ക് 1 by 1 ആയിട്ട് ഫ്രം ദ 0th ലെവൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് പതുക്കെ പതുക്കെ പഠിച്ച് ഇത് സെറ്റായി ഏത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് വരണം. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് സ്ട്രെയിറ്റ് ലൈൻ എന്നുള്ളതിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വാട്ട് ഈസ് എ സ്ട്രെയിറ്റ് ലൈൻ? ചാപ്റ്ററിന്റെ പേര് സ്ട്രെയിറ്റ് ലൈൻ. ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് വാട്ട് ഈസ് എ സ്ട്രെയിറ്റ് ലൈൻ? അതിന്റെ ഡെഫിനിഷൻ ഒന്ന് വായിച്ചു നോക്കൂ. എ സ്ട്രെയിറ്റ് ലൈൻ ഈസ് ഡിഫൈൻഡ് as എ ലൈൻ ട്രേസ്ഡ് ബൈ എ പോയിന്റ് ട്രാവലിംഗ് ഇൻ എ കോൺസ്റ്റന്റ് ഡയറക്ഷൻ വിത്ത് 0 കർവേച്ചർ. അതായത് ഒരു കർവേച്ചർ ഒന്നും അത് ഉണ്ടാക്കുന്നില്ല. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ, ഇൻ അതർ വേർഡ്സ് നമുക്ക് എങ്ങനെ പറയാം? ദ ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ 2 points ഈസ് കോൾഡ് എ സ്ട്രെയിറ്റ് ലൈൻ. 2 പോയിന്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ്, ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസിനെ വിളിക്കുന്ന പേരാണ് സ്ട്രെയിറ്റ് ലൈൻ. ഈ ഷോർട്ടസ്റ്റ് എന്നുള്ള വാക്കാണ് ഈ ഒരു ഡെഫിനിഷൻ, സ്ട്രെയിറ്റ് ലൈനിന്റെ ഡെഫിനിഷൻ ആക്കുന്നത്. ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് വേർഡ് ഇൻ ദിസ് ഡെഫിനിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഷോർട്ടസ്റ്റ് എന്ന് പറയുന്നതാണ്. ഷോർട്ടസ്റ്റ്, ചെറിയ ഡിസ്റ്റൻസ്. എടാ, 2 പോയിന്റുകൾ തമ്മിൽ കണക്ട് ചെയ്യണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം, എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം, എനിക്ക് വേണമെങ്കിൽ ഇതുവഴിയൊക്കെ പോയി ഇങ്ങനെ ഇറങ്ങി വന്ന് ഇതുവഴി ഇങ്ങനെയൊക്കെ പോയി കണക്ട് ചെയ്യാം. നമുക്ക് 2 പോയിന്റ്സ് തമ്മിൽ എങ്ങനെ വേണമെങ്കിലും കണക്ട് ചെയ്യാം, ശരിയല്ലേ? അപ്പം ഈ 2 പോയിന്റ്സിന്റെ ഇടയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കണക്ട് ചെയ്യാം. അപ്പൊ ഇതും ഒരു ദൂരമാണ്, ഈ ഒരു ദൂരം ഒരു ദൂരമാണ്, ഇതും ഒരു ദൂരമാണ്. ആ ദൂരങ്ങളെ ഒന്നും നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അവർ തമ്മിലുള്ള ഏറ്റവും ചെറിയ ദൂരം ഏതാണ്? ഇങ്ങനെ നേരെ വരച്ച് ചേർക്കുന്നതാണ് ഏറ്റവും ചെറിയ ദൂരം. ദിസ് ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ഈസ് കോൾഡ് എന്താണ്? സ്ട്രെയിറ്റ് ലൈൻ. ഓക്കെ, അപ്പൊ അതാണ് അവിടുന്ന് ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഭവം. എന്താണ് സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയുന്നത്? ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഡിസ്റ്റൻസ് ബിറ്റ്വീൻ 2 പോയിന്റ്സിനെ വിളിക്കുന്ന പേരാണ് സ്ട്രെയിറ്റ് ലൈൻ. ഓക്കെ, സോ ഇനി എന്താണ് സ്ട്രെയിറ്റ് ലൈൻ എന്ന് ചോദിച്ചാൽ,
വളരെ ലളിതമായി നിങ്ങൾ പറയണം, രണ്ട് പോയിന്റുകൾക്കിടയിലുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ഡിസ്റ്റൻസ്, അതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? സ്ട്രെയിറ്റ് ലൈൻ. എന്താണ്? സ്ട്രെയിറ്റ് ലൈൻ. ഓക്കെ. ഇനി തീർച്ചയായിട്ടും സ്ട്രെയിറ്റ് ലൈനിനെ സംബന്ധിച്ചിടത്തോളം എക്സാം ഓറിയന്റഡ് ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യാർഹിതമായ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് സ്ലോപ്പ് ഓഫ് എ ലൈൻ ആണ്. സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ ചരിവ്. നമ്മൾ ഈ ഒരു ചാപ്റ്റർ ഫുൾ 2 ഡയമെൻഷണൽ ആണ് കേട്ടോ. അതായത് ഒരു പ്ലെയിനിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എക്സ് വൈ പ്ലെയിനിലാണ് നമ്മൾ ഈ ഒരു ഫുൾ ചാപ്റ്റർ പോകുന്നത്. എക്സ് ആക്സിസ്, വൈ ആക്സിസ്. ഓക്കെ. ഒരു ഇസഡ് ആക്സിസ് ഇവിടെ വരുന്നില്ല, അഥവാ സ്പേസിലേക്ക് നമ്മുടെ പരിപാടി പോകുന്നില്ല. 2 ഡയമെൻഷനിലുള്ള പരിപാടിയാണ്. അതായത് എക്സും വൈയും വെച്ചുള്ള പരിപാടിയാണ് ഈ ഒരു ചാപ്റ്റർ ഫുള്ളെ. എക്സും വൈയും ഇസഡും കൂടെ കയറി വരുമ്പോൾ അത് സ്പേസിലെ പരിപാടിയാവും. വായുവിലുള്ള കളിയാണ്. അത് 3 ഡയമെൻഷനിലാണ്. ഇത് 2 ഡയമെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഭിത്തിയില്ലേ, ഭിത്തിയും തറയും ഉണ്ടല്ലോ, വോളും ഫ്ലോറും, അത് ഒരു 2 ഡയമെൻഷണൽ പ്ലെയിൻ ആണ്. ഒരെണ്ണം എക്സും മറ്റേത് എക്സാക്ട്ലി പെർപെൻഡിക്കുലർ ആയിട്ടുള്ള വൈ പ്ലെയിനുമായിട്ടും എടുക്കുക. ഓക്കെ. സോ ഇത് പരസ്പരം പെർപെൻഡിക്കുലർ ആയിട്ടുള്ള പ്ലെയിൻ ആണ് എക്സ് വൈ എന്ന് പറയുന്നത്. എക്സ് ആക്സിസ്, വൈ ആക്സിസ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി എന്താണ് ചരിവ്? സോ ഒരു സ്ട്രെയിറ്റ് ലൈൻ, ഇപ്പൊ ഇങ്ങനെ പോകുന്ന ഒരു സ്ട്രെയിറ്റ് ലൈൻ, ഇതിനൊരു വളവുണ്ടല്ലോ, ഒരു ചരിവുണ്ടല്ലോ. അതായത് സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയുന്നത് വളഞ്ഞും മുളഞ്ഞും പോകത്തില്ല, അത് നല്ല സ്ട്രെയിറ്റ് ആയിട്ടേ പോകത്തുള്ളൂ. പക്ഷെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ചരിവുണ്ടല്ലേ. ഇത് നേരെ നിൽക്കുന്നതാണ്. കണ്ടോ, നിങ്ങൾ ഈ ഒരു സംഭവം ശ്രദ്ധിക്കൂ. ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ചരിവുണ്ടെന്ന് പറയാം. ഈ ചരിവിനെ വിളിക്കുന്ന പേരാണ് എന്ത്? സ്ലോപ്പ്. ചരിവിനെ വിളിക്കുന്ന പേരാണ് സ്ലോപ്പ്. അതായത് വേണ്ടേ, ശ്രദ്ധിച്ചിരിക്കുക. വേണ്ടേ, ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ നിങ്ങൾ നോക്കൂ. ഇത് ചരിഞ്ഞാണ് ഇരിക്കുന്നത് അല്ലേ. വേണമെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കാം. ഇതിന് പ്രത്യേകിച്ച് ചരിവൊന്നുമില്ല അല്ലേ, ഇതിന് ചരിവൊന്നുമില്ല. രണ്ടാമത് വരച്ച ആൾക്ക് ചരിവൊന്നുമില്ല. പക്ഷെ ആദ്യം വരച്ച ആൾക്ക് ഒരു ചരിവുണ്ട്, ഒരു സ്ലോപ്പ് ഉണ്ട്. ആ ചരിവിനെ വിളിക്കുന്ന പേരാണ് എന്ത്? സ്ലോപ്പ്. ഓക്കെ. ശ്രദ്ധിച്ചിരിക്കുക. ഇത് എക്സ് ആക്സിസിന് പാരലൽ ആയിട്ടുള്ള ലൈനാണ്. അപ്പൊ അതിന്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് 0 ആയിരിക്കും. ശ്രദ്ധിക്കുക, സ്ലോപ്പ് എന്ന് പറയുന്നത് എന്താണ്? 0 ആണ്. അതായത് m = 0 ആണ്. സ്ലോപ്പിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ m ആണ്. സ്ലോപ്പ് ഓഫ് എ ലൈനിന്റെ ബ്രാക്കറ്റിൽ കൊടുക്കുക m. സ്ലോപ്പ് ഈസ് ഡിനോട്ടഡ് ബൈ ദ ലെറ്റർ സ്മോൾ ലെറ്റർ m. ഇപ്പൊ എക്സ് ആക്സിസിന് പാരലൽ ആയിട്ടുള്ള ലൈൻ ആണെങ്കിൽ അതിന്റെ സ്ലോപ്പ് എന്തായിരിക്കും? 0 ആയിരിക്കും. എക്സ് ആക്സിസിന് പാരലൽ ആയിട്ടുള്ള ലൈൻ ആണെങ്കിൽ അതിന്റെ സ്ലോപ്പ് 0 ആയിരിക്കും. എക്സ് ആക്സിസിന്റെയും സ്ലോപ്പ് എന്താണ്? 0. കാരണം എക്സ് ആക്സിസിന് പ്രത്യേകിച്ച് ചരിവൊന്നുമില്ല. എക്സ് ആക്സിസിന്റെ സ്ലോപ്പ് എന്താണ്? 0 ആണ്. ഓക്കെ. ഇനി അല്ലാതെ ഒരു സ്ട്രെയിറ്റ് ലൈൻ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജനറലി എങ്ങനെയാണ് സ്ലോപ്പ് കണ്ടുപിടിക്കുക? ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു ആംഗിൾ തീറ്റ ആണെന്ന് വിചാരിക്കുക. ലൈൻ പോസിറ്റീവ് ഡയറക്ഷൻ ഓഫ് എക്സ് ആക്സിസ് മെഷേർഡ് ഇൻ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ. ലൈൻ മേഡ് ചെയ്യുന്ന ആംഗിൾ തീറ്റയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടാൻ തീറ്റയെ വിളിക്കുന്ന പേരാണ് എന്ത്? സ്ലോപ്പ് ഓഫ് എ ലൈൻ. സ്ലോപ്പ് ഓഫ് എ ലൈൻ m = എന്താണ്? ടാൻ തീറ്റ. സ്ലോപ്പ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഇക്വേഷൻ എന്താണ്? ടാൻ തീറ്റ ഉപയോഗിച്ച് നമുക്ക് സ്ലോപ്പ് കണ്ടുപിടിക്കാം. ഒരുപാട് വഴികളുണ്ട് സ്ലോപ്പ് കണ്ടുപിടിക്കാൻ. ഓരോന്നും 1 by 1 ആയിട്ട് പറയാം. ഏറ്റവും ബേസിക് ഡെഫിനിഷൻ എന്ന് പറയുന്നത് എന്താണ്? ടാൻജന്റ് ഓഫ് ദി ആംഗിൾ മെയ്ഡ് ബൈ ദ ലൈൻ വിത്ത് പോസിറ്റീവ് ഡയറക്ഷൻ ഓഫ് എക്സ് ആക്സിസ് മെഷേർഡ് ഇൻ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ഈസ് കോൾഡ് സ്ലോപ്പ് ഓഫ് എ ലൈൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ടാൻ തീറ്റ ഈസ് കോൾഡ് സ്ലോപ്പ് ഓഫ്. സ്ലോപ്പിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഗ്രേഡിയന്റ്. സ്ലോപ്പ് ഓർ ഗ്രേഡിയന്റ് ഓഫ് ദ ലൈൻ. If theta is the inclination of the line L, line is generally denoted by L. The slope of the line whose inclination is not equal to 90, this is denoted by എന്താണ്? M. ഒരിക്കലും തീറ്റ 90 ആവാൻ പാടില്ല. കാരണം tan 90 ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടില്ല. ദാറ്റ്സ് വൈ y ആക്സിസിന് സ്ലോപ്പ് ഇല്ല. y ആക്സിസിന്റെ സ്ലോപ്പ് നോട്ട് ഡിഫൈൻഡ് ആണ്. കാരണം ഇവിടെ x ആക്സിസും y ആക്സിസും തമ്മിൽ ഉണ്ടാക്കുന്ന ആംഗിൾ 90 ഡിഗ്രി ആണ്. ആസ് പെർ ദ ഫോർമുല y ആക്സിസിന്റെ സ്ലോപ്പ് എന്തായിരിക്കും? tan 90 ആയിരിക്കും. tan 90 എന്ന് പറയുന്നത് എന്താണ്? ഇൻഫിനിറ്റി, അനന്തതയാണ്. അഥവാ നോട്ട് ഡിഫൈൻഡ് ആണ്. tan 90 നോട്ട് ഡിഫൈൻഡ് ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും y ആക്സിസിന്റെ സ്ലോപ്പ് നോട്ട് ഡിഫൈൻഡും x ആക്സിസിന്റെ സ്ലോപ്പ് എന്തുവാണ്? 0 ആണ്. x ആക്സിസിന്റെ ചരിവ് 0യും y ആക്സിസിന്റെ ചരിവ് നോട്ട് ഡിഫൈൻഡും ആണ്. ഓക്കെ. ഈ പോയിന്റ്സ് ഒക്കെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. നോക്കാം. സോ ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. This theta is the angle made by this straight line
with the positive direction of x-axis measured in anti-clockwise direction, then m is equal to tan theta is the equation used to calculate slope of this straight line. If the slope of y-axis is not defined, അതൊരു പോയിന്റ് ആയിട്ട് നോട്ട് ചെയ്യുക. അത് എന്തുകൊണ്ടാണെന്ന് തൊട്ട് മുമ്പേ ഞാൻ പറഞ്ഞു. y ആക്സിസിന്റെ സ്ലോപ്പ് ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടില്ല. y ആക്സിസിന്റെ സ്ലോപ്പ് ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് y ആക്സിസിന്റെ സ്ലോപ്പ് ഡിഫൈൻ ചെയ്യപ്പെടാത്തത്? തീറ്റ 90 ഡിഗ്രി ആയതുകൊണ്ട്. എക്സ് ആക്സിസുമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന തീറ്റ 90 ഡിഗ്രി ആയതുകൊണ്ട്. ടാൻ 90 നോട്ട് ഡിഫൈൻഡ് ആയതുകൊണ്ട്. അതുകൊണ്ട് y ആക്സിസിന്റെ സ്ലോപ്പ് ഡിഫൈൻ ചെയ്യപ്പെട്ടിട്ടില്ല. ആൻഡ് ഇറ്റ് ഈസ് ഒബ്സർവ്ഡ് ദാറ്റ് സ്ലോപ്പ് ഓഫ് എക്സ് ആക്സിസ് എന്താണ്? 0. ഈ രണ്ട് പോയിന്റ്സും ഞാൻ പറഞ്ഞതാണ്. ഈ രണ്ട് പോയിന്റ്സും തൊട്ട് മുമ്പേ ഞാൻ പറഞ്ഞതാണ്. എക്സ് ആക്സിസിന്റെ സ്ലോപ്പ് 0 ആണ്. y ആക്സിസിന്റെ സ്ലോപ്പ് നോട്ട് ഡിഫൈൻഡ് ആണ്. എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. എക്സ് ആക്സിസിന്റെ സ്ലോപ്പും എക്സ് ആക്സിസിന് പാരലൽ ആയിട്ടുള്ള ഏതൊരു ലൈനിന്റെയും സ്ലോപ്പ് 0 ആണ്. പക്ഷേ y ആക്സിസിന്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് നിർവചിക്കപ്പെട്ടിട്ടില്ല, നോട്ട് ഡിഫൈൻഡ് ആണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ദെൻ ആംഗിൾ ബിറ്റ്വീൻ ടു ലൈൻസ്, രണ്ട് ലൈൻസിനിടയിലുള്ള ആംഗിൾ. അതിനു മുൻപ് ഒരു പോയിന്റും കൂടെ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യണം. സ്ലോപ്പ് ഓഫ് എ ലൈൻ, if 2 points are given, slope of a line if 2 points are given, രണ്ട് പോയിന്റ്സ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൈനിന്റെ സ്ലോപ്പ് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? സ്ലോപ്പ് ഓഫ് എ ലൈൻ ഇഫ് 2 points are given. സോ ഇപ്പൊ ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ കൺസിഡർ ചെയ്യാണ്. ആ സ്ട്രെയിറ്റ് ലൈനിലുള്ള രണ്ട് പോയിന്റുകളാണ് x1 y1 ഉം x2 y2 എന്ന് വിചാരിക്കുക. ആ സ്ട്രെയിറ്റ് ലൈനിനെ ഞാൻ L എന്നുള്ള പേരിട്ട് വിളിക്കുന്നു. സ്ട്രെയിറ്റ് ലൈനിന്റെ സ്ലോപ്പിനെ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ ആണ് M. ഓക്കെ, ഒരു സ്ട്രെയിറ്റ് ലൈൻ. ആ സ്ട്രെയിറ്റ് ലൈനിലുള്ള രണ്ട് പോയിന്റുകളാണ് x1 y1 ഉം x2 y2 ഉം. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആ സ്ട്രെയിറ്റ് ലൈനിന്റെ സ്ലോപ്പ് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? Slope of the straight line is calculated by using the formula. Slope is denoted by the letter M and it is calculated by using the formula y2 minus y1 by x2 minus x1. Very very important. So ഇപ്പോൾ നമ്മുടെ രണ്ട് പോയിന്റ്സ് x1 y1 and x2 y2 എന്ന് പറയുന്ന രണ്ട് പോയിന്റ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ സ്ട്രെയിറ്റ് ലൈനിന്റെ സ്ലോപ്പ് എങ്ങനെ കണ്ടെത്തും എന്ന് ചോദിച്ചാൽ m is equal to y2 minus y1 by x2 minus x1 ന്റെ സഹായത്തോടു കൂടി നമുക്ക് എന്ത് കണ്ടെത്താൻ സാധിക്കും? ആ സ്ട്രെയിറ്റ് ലൈനിന്റെ സ്ലോപ്പ് കണ്ടെത്താനായിട്ട് സാധിക്കും. ക്ലിയർ? ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. ഫൈൻഡ് സ്ലോപ്പ് ഓഫ് ദ ലൈൻ ജോയിനിങ് ദ പോയിന്റ്സ്. ഒരു സ്ട്രെയിറ്റ് ലൈൻ ജോയിൻ ചെയ്യുന്ന പോയിന്റ്സ് 2, 3 4, 6 എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ സ്ലോപ്പ് ഒന്ന് കണ്ടുപിടിക്കൂ. സോ ആദ്യത്തെ പോയിന്റ് ഞാൻ എന്തെന്ന് വിളിക്കുന്നു? x1 y1 എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ പോയിന്റിനെ ഞാൻ x2 y2 എന്ന് വിളിക്കുന്നു. ഫോർമുല എന്താണ്? y2 minus y1 by x2 minus x1. y2-ൽ നിന്ന് y1 കുറയ്ക്കുക, 6-ൽ നിന്ന് 3 കുറയ്ക്കുക, ഡിവൈഡഡ് ബൈ x2-ൽ നിന്ന് x1 കുറയ്ക്കുക, 4-ൽ നിന്ന് 2 കുറയ്ക്കുക. സോ 3/2 is the slope. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. 6-ൽ നിന്ന് 3 പോയാൽ 3, 4-ൽ നിന്ന് 2 പോയാൽ 2. 3/2 is the slope of the line. Clear? So what is slope of a line? Tangent of the or tan of the angle made by the line with the positive direction of x-axis measured in anti-clockwise direction is called slope of a line, and it is calculated by using the formula m is equal to tan theta and slope is denoted by the letter m. So clearly we can say that if 2 points are given x1 y1 and x2 y2, what is the equation used to calculate slope of that line? M is equal to y2 minus y1 by x2 minus x1. m എന്ന് പറയുന്നത് എന്താണ്? y2 minus y1 by x2 minus x1. ഇനി നമുക്ക് പഠിക്കാനുള്ളത് രണ്ട് ലൈനുകൾക്ക് ഇടയിലുള്ള ആംഗിളും ആ രണ്ട് ലൈനുകളുടെ സ്ലോപ്പും തമ്മിൽ കണക്ട് ചെയ്യുന്ന റിലേഷനാണ്. റിലേഷൻ കണക്റ്റിംഗ് ആംഗിൾ ബിറ്റ്വീൻ ടു ലൈൻസ് ആൻഡ് ദെയർ സ്ലോപ്സ് ആണ് നമുക്കിനി അടുത്തത് പഠിക്കാനുള്ളത്. ശ്രദ്ധിച്ചിരിക്കുക. സോ ഞാൻ രണ്ട് സ്ട്രെയിറ്റ് ലൈൻസ് എടുക്കുകയാണ്. ആംഗിൾ ബിറ്റ്വീൻ ടു ലൈൻസ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് സ്ലോപ്പ് ആണ്
കണ്ടുപിടിക്കാനുള്ളത്. ഞാൻ രണ്ട് സ്ട്രെയിറ്റ് ലൈൻസ് കൺസിഡർ ചെയ്യാണ്. ഓക്കെ, ഇത് ലൈൻ 1, ഇത് ലൈൻ 2. ലൈൻ 1ന്റെ സ്ലോപ്പ് m1, ലൈൻ 2ന്റെ സ്ലോപ്പ് m2. ഇതിനിടയിലുള്ള ആംഗിൾ തീറ്റ. ഇതിനിടയിൽ രണ്ട് ടൈപ്പ് ആംഗിളുകളുണ്ട്. അക്യൂട്ട് ആംഗിളും ഉണ്ട്, ഒബ്റ്റ്യൂസ് ആംഗിളും ഉണ്ട്. അതായത് 90 ഡിഗ്രിയേക്കാൾ കുറഞ്ഞ ഒരു ആംഗിളും ഉണ്ട്. ലീനിയർ പെയർ അനുസരിച്ച് 180 മൈനസ് 90 എന്ന് പറയുന്ന 90 ഡിഗ്രിയേക്കാൾ കൂടിയ ഒരു ആംഗിളും ഉണ്ട് അല്ലെ. 180 മൈനസ് തീറ്റ, 180 മൈനസ് തീറ്റ എന്ന് പറയുന്ന 90 ഡിഗ്രിയേക്കാൾ കൂടിയ ഒരു ആംഗിൾ, ഒരു ക്യൂട്ടായിട്ടുള്ള ചെറിയ അക്യൂട്ട് ആംഗിളും ഒരു 90 ഡിഗ്രിയേക്കാൾ വലിയ ഒബ്റ്റ്യൂസ് ആംഗിളും ഉണ്ടാവും. അപ്പൊ ആ രണ്ട് ആംഗിളുകളെയും നമുക്ക് എന്തായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ആംഗിൾ ബിറ്റ്വീൻ ദ ലൈൻ ആയിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. നൗ വി ഷുഡ് ഹാവ് ടു നോ ദ റിലേഷൻ കണക്ടിങ് സ്ലോപ്പ് ഓഫ് ദീസ് ലൈൻസ് ആൻഡ് ആംഗിൾ ബിറ്റ്വീൻ ദം. ഈ ലൈനിനിടയിലുള്ള ആംഗിളും സ്ലോപ്പും തമ്മിൽ കണക്ട് ചെയ്യുന്ന ബന്ധം, റിലേഷൻ ആണ് നമുക്ക് പഠിക്കേണ്ടത്. റിലേഷൻ ഒന്ന് നോക്കി നോക്കാം. സോ ദിസ് ഈസ് ദ റിലേഷൻ tan theta equal to modulus of m2 minus m1 divided by 1 plus m1 m2. So relation connecting angle between two lines and their slopes എന്ന് പറയുന്നത് എന്താണ്? tan theta equal to modulus of m2 minus m1 divided by 1 plus m1 m2 ആണ്. രണ്ട് ലൈനുകൾക്കിടയിലുള്ള ആംഗിളും അവരുടെ സ്ലോപ്പ് ആയിട്ടുള്ള m1 m2 ഒക്കെ തമ്മിൽ കണക്ട് ചെയ്യുന്ന റിലേഷൻ. ഇതിന്റെ ഡെറിവേഷൻ ഒന്നും പഠിക്കാനില്ല, പക്ഷേ ഈ ഒരു റിലേഷൻ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിച്ചു വെച്ചേ പറ്റുള്ളൂ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. വേരിയസ് ഫോംസ് ഓഫ് ഇക്വേഷൻ ഓഫ് സ്ട്രെയിറ്റ് ലൈൻ. ഒരു സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷന്റെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഫോംസ്. ഓക്കെ, ശ്രദ്ധിച്ചിരിക്കുക. ഒരു സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അവിടെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഫോംസിൽ നമുക്ക് സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ പറയാൻ പറ്റും. ദ ഫസ്റ്റ് ഫോം ഈസ് കോൾഡ് സ്ലോപ്പ് പോയിന്റ് ഫോം അല്ലെങ്കിൽ പോയിന്റ് സ്ലോപ്പ് ഫോം. അക്കോർഡിംഗ് ടു പോയിന്റ് സ്ലോപ്പ് ഫോം, ശ്രദ്ധിച്ചിരിക്കുക, ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. ഈ സ്ട്രെയിറ്റ് ലൈനിലെ ഒരു പോയിന്റ് ആണ് x0 y0. ഒരു സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ നമുക്ക് ഒരുപാട് രീതിയിൽ, ഒരുപാട് ഫോംസിൽ പറയാൻ സാധിക്കും. ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. ആ സ്ട്രെയിറ്റ് ലൈനിലെ ഒരു പോയിന്റ് ആണ് x0 y0. മറ്റൊരു പോയിന്റ് ആണ് xy. സ്ലോപ്പ് എന്ന് പറയുന്നത് m ആണ്. Then according to point slope form അനുസരിച്ച് equation of line is y minus y0 equal to m into x minus x0. പോയിന്റ് സ്ലോ ഫോം അനുസരിച്ച് ലൈനിന്റെ ഇക്വേഷൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? y മൈനസ് y0 ഈക്വൽ ടു m ഇൻറ്റു എക്സ് മൈനസ് x0 ഉപയോഗിച്ചാണ് ലൈനിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കുക. ഓക്കെ, സോ പോയിന്റ് സ്ലോപ്പ് ഫോം അനുസരിച്ച് ഒരു സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? y മൈനസ് y0 ഈക്വൽ ടു m ഇൻറ്റു എക്സ് മൈനസ് x0. ആ സ്ട്രെയിറ്റ് ലൈനിലെ ഒരു പോയിന്റ് ആണ് x0 y0. സ്ട്രെയിറ്റ് ലൈനിന്റെ സ്ലോപ്പ് ആണ് m എങ്കിൽ സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? y മൈനസ് y0 ഈക്വൽ ടു m ഇൻറ്റു എക്സ് മൈനസ് x0. അടിപൊളിയായിട്ട് പഠിച്ചു വെക്കുക, എക്സ്ട്രീംലി ഇമ്പോർട്ടൻറ്റ്. അപ്പം നമ്മുടെ മനസ്സിൽ നമ്മുടെ ചിന്ത പതിയേണ്ടത് ഇങ്ങനെയാണ്. നമുക്കൊരു ചോദ്യം വന്നു, ചോദ്യത്തിൽ ഒരു പോയിന്റ് തന്നിട്ടുണ്ട്, ആ ലൈനിന്റെ സ്ലോപ്പ് തന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഉടനെ ഇക്വേഷൻ കണ്ടുപിടിക്കാം. ഇങ്ങനെ വരണം നമ്മുടെ തോട്ട്. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്ന 2 പോയിന്റ് ഫോം, അല്ലെങ്കിൽ ഇന്റർസെപ്റ്റ് ഫോം, അല്ലെങ്കിൽ ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം, അല്ലെങ്കിൽ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോംസ്, നോർമൽ ഫോം. ഓക്കെ, ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോംസ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ എന്ത് തരുമ്പോൾ എന്ത് ഉപയോഗിക്കണം, ആ ഒരു ചിന്തയിലൂടെ വേണം തീർച്ചയായിട്ടും ഇത് പഠിക്കാൻ. അതായത് പേരിൽ നിന്ന് തന്നെ അത് പഠിക്കാൻ ശ്രമിക്കുക. പോയിന്റ് സ്ലോപ്പ് ഫോം. ക്വസ്റ്റ്യനിൽ ആരെയൊക്കെ കാണുമ്പോഴാണ് ഈ ഫോം ഞാൻ എടുക്കേണ്ടത്. ഒരിക്കലും പരീക്ഷയ്ക്ക്
അവർ പറയത്തില്ല നീ ഈ ക്വസ്റ്റ്യൻ പോയിന്റ്സുള്ള ഫോം വെച്ച് ചെയ്യ്, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ 2 പോയിന്റ് ഫോം വെച്ച് ചെയ്യ്, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം വെച്ച് ചെയ്യ്, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം വെച്ച് ചെയ്യ്, അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യൻ നോർമൽ ഫോമിന്റെ സഹായത്തോടു കൂടെ ചെയ്യാനൊന്നും ഒരിക്കലും ആരും പറയത്തില്ല. എന്താണോ തന്നിട്ടുള്ളത് അത് ആവശ്യപ്പെടുന്ന ജനറൽ ഫോം ഓഫ് ഇക്വേഷൻ ഓഫ് സ്ട്രെയിറ്റ് ലൈൻ എന്താണോ അതനുസരിച്ച് വേണം നമ്മൾ ആൻസർ ചെയ്യാൻ. ഓക്കെ, സോ ഒരു പോയിന്റും ഒരു സ്ലോപ്പും തന്നിട്ടുണ്ടെങ്കിൽ ലൈനിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ നമുക്ക് പോയിന്റ് സ്ലോപ്പ് ഫോം ഉപയോഗിക്കാം. സോ ഡിഫറെന്റ് ഫോംസ് ഓഫ് ഇക്വേഷൻ ഓഫ് സ്ട്രെയിറ്റ് ലൈൻസിൽ നമ്മൾ അടുത്തായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഫോമാണ് 2 പോയിന്റ് ഫോം. ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ 2 പോയിന്റ്സ് തരികയാണെന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടത്. സോ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. നോക്കുക, ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ ആണ്. സ്ട്രെയിറ്റ് ലൈനിലെ 2 പോയിന്റ്സ് തന്നിട്ടുണ്ട്. പോയിന്റ് 1 എന്ന് പറയുന്നത് x1 y1, പോയിന്റ് 2 എന്ന് പറയുന്നത് x2 y2. ഇങ്ങനെ 2 പോയിന്റ്സ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ലൈനിന്റെ ഇക്വേഷൻ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ ഇക്വേഷൻ ഓഫ് ലൈൻ എൽ എന്ന് പറയുന്നത് എന്താണ്? ഇക്വേഷൻ ഓഫ് ലൈൻ എൽ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് 2 പോയിന്റ്സ് ഉണ്ട്, x1 y1 x2 y2. സോ അങ്ങനെയാണെങ്കിൽ ഇക്വേഷൻ ഓഫ് ലൈൻ എന്ന് പറയുന്നത് y മൈനസ് y1 ഡിവൈഡഡ് ബൈ y2 മൈനസ് y1 ഈക്വൽ ടു x മൈനസ് x1 ഡിവൈഡഡ് ബൈ x2 മൈനസ് x1 ആണ്. സോ ലൈനിന്റെ ഇക്വേഷൻ എന്താണ്? y മൈനസ് y1 ബൈ y2 മൈനസ് y1 ഈക്വൽ ടു x മൈനസ് x1 ബൈ x2 മൈനസ് x1 ആണ് നമ്മുടെ ലൈനിന്റെ ഇക്വേഷൻ. ഓക്കെ, ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക, ശ്രദ്ധിച്ചിരിക്കുക. x1 y1 x2 y2 ഇങ്ങനെ 2 പോയിന്റ്സ് ഉണ്ടെങ്കിൽ ലൈനിന്റെ ഇക്വേഷൻ എങ്ങനെ കണ്ടുപിടിക്കാം? y മൈനസ് y1 ബൈ y2 മൈനസ് y1 ഈക്വൽ ടു x മൈനസ് x1 ബൈ x2 മൈനസ് x1. തൊട്ട് മുമ്പേ എന്താ നമ്മൾ പഠിച്ചത്? ഒരു പോയിന്റും സ്ലോപ്പും ഉണ്ടെങ്കിൽ ലൈനിന്റെ ഇക്വേഷൻ എങ്ങനെ കണ്ടുപിടിക്കാം? y മൈനസ് y നോട്ട് ഈക്വൽ ടു m ഇൻറ്റു എക്സ് മൈനസ് എക്സ് നോട്ട്. എല്ലാ ഇക്വേഷൻസും അറിഞ്ഞു വെക്കണം. അടുത്ത നോക്കാം, സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം. ശ്രദ്ധിച്ചിരിക്കുക, സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം. സ്ലോപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം, m ആണെന്നറിയാം. ലൈനിന്റെ സ്ലോപ്പ് m ആണ്. ഇന്റർസെപ്റ്റ് എന്ന് പറയുന്നത് ഇത് y ആക്സിസിൽ വന്ന് ഇന്റർസെപ്റ്റ് ചെയ്യുന്നത് c എന്നുള്ള ഒരു പോയിന്റിലാണ് വന്ന് ടച്ച് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം അനുസരിച്ച് ഇക്വേഷൻ ഓഫ് സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയുന്നത് എന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അക്കോർഡിംഗ് ടു സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം, അക്കോർഡിംഗ് ടു സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം, സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം, ലൈനിന്റെ ഇക്വേഷൻ എന്താണ്? സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം അനുസരിച്ച് ഇക്വേഷൻ ഓഫ് ലൈൻ ഈസ്, ഇക്വേഷൻ ഓഫ് ലൈൻ ഈസ് y മൈനസ് y ഈക്വൽ ടു mx പ്ലസ് സി എന്ന് നേരിട്ട് എഴുതിയാൽ മതി. y ഈക്വൽ ടു എന്താണ്? mx പ്ലസ് സി. നോക്കടാ, സ്ലോപ്പ് എന്ന് പറയുന്നത് എമ്മും ലൈൻ y ആക്സിസിൽ വന്ന് ടച്ച് ചെയ്യുന്ന പോയിന്റ് സിയും ആണെങ്കിൽ y ഈക്വൽ ടു mx പ്ലസ് സി ആണ് എന്തെന്ന് പറയുന്നത്? ലൈനിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. സോ ലൈൻ y ആക്സിസിൽ വന്ന് ടച്ച് ചെയ്യുന്ന പോയിന്റ് സിയും ലൈനിന്റെ സ്ലോപ്പ് എമ്മും ആണെങ്കിൽ ലൈനിന്റെ ഇക്വേഷൻ എന്താണ്? y ഈക്വൽ ടു mx പ്ലസ് സി ആണ് ലൈനിന്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. സോ ഇക്വേഷൻ ഓഫ് ലൈൻ എന്താണ്? y ഈസ് ഈക്വൽ ടു mx പ്ലസ് സി. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇത് അടിപൊളിയായിട്ട് പഠിച്ചു വെക്കുക. അടുത്ത നോക്കാം, ഇന്റർസെപ്റ്റ് ഫോം. ഇന്റർസെപ്റ്റ് ഫോമിനെ നമുക്ക് മറ്റൊരു പേരിട്ടും വിളിക്കാം, ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം എന്നുള്ള പേരിട്ടും വിളിക്കാം. ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം, അതായത് ഇവിടെ 2 ഇന്റർസെപ്റ്റുകൾ വരുന്നുണ്ട്, എക്സ് ഇന്റർസെപ്റ്റും വരുന്നുണ്ട്, y ഇന്റർസെപ്റ്റും വരുന്നുണ്ട്. അങ്ങനെ 2 ഇന്റർസെപ്റ്റുകൾ വരുന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു ഫോമിനെ ഏത് പേരിട്ട് വിളിക്കാം? ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം എന്നും വിളിക്കാം. നിങ്ങൾ ഫിഗർ നോക്കുക, നമ്മുടെ കയ്യിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഉണ്ട്, ശരിയല്ലയോ? നമ്മുടെ കയ്യിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഉണ്ട്. ആ സ്ട്രെയിറ്റ് ലൈൻ എക്സ് ആക്സിസിൽ ടച്ച് ചെയ്യുന്ന പോയിന്റ് A0യും സ്ട്രെയിറ്റ് ലൈൻ y ആക്സിസിൽ ടച്ച് ചെയ്യുന്ന പോയിന്റ് 0B-യുമാണ് എന്ന് വിചാരിക്കുക. സ്ട്രെയിറ്റ് ലൈൻ എക്സ് ആക്സിസിൽ ടച്ച് ചെയ്യുന്ന പോയിന്റ് A0യും സ്ട്രെയിറ്റ് ലൈൻ y ആക്സിസിൽ ടച്ച് ചെയ്യുന്ന പോയിന്റ് 0B-യുമാണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇക്വേഷൻ ഓഫ് ദിസ് സ്ട്രെയിറ്റ് ലൈൻ അക്കോർഡിംഗ് ടു ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം എന്ന് പറയുന്നത് x/a പ്ലസ് y/b ഈക്വൽ ടു 1 ആണ്. സോ ഇക്വേഷൻ ഓഫ് ദിസ് സ്ട്രെയിറ്റ് ലൈൻ
അക്കോർഡിംഗ് ടു ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം എന്ന് പറയുന്നത് എന്താണ്? എക്സ് ബൈ എ പ്ലസ് വൈ ബൈ ബി ഈക്വൽ ടു 1 ആണ് നമ്മുടെ സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് മനസ്സിലാക്കി വെക്കണം. ഒരു സ്ട്രെയിറ്റ് ലൈൻ വന്ന് എക്സ് ആക്സിസിൽ ടച്ച് ചെയ്യുന്ന പോയിന്റ് എയും വൈ ആക്സിസിൽ ടച്ച് ചെയ്യുന്ന പോയിന്റ് ബിയും ആണെങ്കിൽ ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം അഥവാ ഇന്റർസെപ്റ്റ് ഫോം അനുസരിച്ച് സ്ട്രെയിറ്റ് ലൈൻ ഇക്വേഷൻ എന്താണ്? എക്സ് ബൈ എ പ്ലസ് വൈ ബൈ ബി ഈക്വൽ ടു 1 ആണ്. ഓക്കെ, ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എക്സ് ആക്സിസിൽ വന്ന് ടച്ച് ചെയ്യുന്ന പോയിന്റ് 3 ആണെന്ന് വിചാരിക്കുക, വൈ ആക്സിസിൽ ടച്ച് ചെയ്യുന്ന പോയിന്റ് 4 ആണെന്ന് വിചാരിക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അഥവാ എക്സ് ഇന്റർസെപ്റ്റ് 3 ആണ്, വൈ ഇന്റർസെപ്റ്റ് 4 ആണ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ലൈനിന്റെ ഇക്വേഷൻ എന്തായിരിക്കും? എക്സ് ബൈ 3 പ്ലസ് വൈ ബൈ 4 ഈക്വൽ ടു 1 ആയിരിക്കും. ശരിയല്ലേ? എക്സ് ബൈ 3 പ്ലസ് വൈ ബൈ 4 ഈക്വൽ ടു 1 ആയിരിക്കും ലൈനിന്റെ ഇക്വേഷൻ. ക്രോസ് ചെയ്താൽ എന്താണ് വരിക? 4x പ്ലസ് 3y ഡിവൈഡഡ് ബൈ 12 ഈക്വൽ ടു 1. അവിടെ നിന്ന് കിട്ടും 4x പ്ലസ് 3y ഈക്വൽ ടു 12. സോ 4x പ്ലസ് 3y ഈക്വൽ ടു 12 ആണ് നമ്മുടെ സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇന്റർസെപ്റ്റുകൾ കിട്ടിയാൽ, എക്സ് ഇന്റർസെപ്റ്റും വൈ ഇന്റർസെപ്റ്റുകളും ഒക്കെ കിട്ടിയാൽ ആ സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ ഇന്റർസെപ്റ്റ് ഫോം ഉപയോഗിച്ച് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഫോമാണ് നോർമൽ ഫോം. എന്താണ് നോർമൽ ഫോം? നോർമൽ ഫോമിന്റെ ഫിഗർ എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ എക്സ് ആക്സിസ് ഉണ്ട്, വൈ ആക്സിസ് ഉണ്ട്, ഒരു സ്ട്രെയിറ്റ് ലൈൻ നമ്മൾ കൺസിഡർ ചെയ്യുന്നു. ശ്രദ്ധിച്ചിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സ്ട്രെയിറ്റ് ലൈൻ ഞാൻ കൺസിഡർ ചെയ്യുന്നു. സ്ട്രെയിറ്റ് ലൈൻ L, ലൈനിന്റെ സ്ലോപ്പ് എന്ന് പറയുന്നത് M ആണ്. ഓക്കെ, ഈ സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഈ ഒറിജിനിൽ നിന്നും ഈ സ്ട്രെയിറ്റ് ലൈനിലേക്കുള്ള ഒരു ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസ് ശ്രദ്ധിക്കുക. ഒറിജിനിൽ നിന്നും ലൈനിലേക്കുള്ള ഒരു ഷോർട്ടസ്റ്റ് പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസിനെ ഞാൻ D എന്ന് വിളിക്കുന്നു. ദ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ഫ്രം ഒറിജിൻ ടുവേർഡ്സ് ദ ലൈൻ ഈസ് ടേക്കൺ ആസ് D. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ പെർപെൻഡിക്കുലർ ലൈൻ ഈ എക്സ് ആക്സിസുമായിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിളിനെ ഞാൻ ഒമേഗ എന്ന് വിളിക്കുകയാണ്. ശ്രദ്ധിക്കുക, ഒറിജിനിൽ നിന്ന് ലൈനിലേക്കുള്ള പെർപെൻഡിക്കുലർ എക്സ് ആക്സിസുമായിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിൾ മെഷേർഡ് ഇൻ ആന്റി ക്ലോക്ക്വൈസ് ഡയറക്ഷനെ ഞാൻ ഒമേഗ എന്ന് വിളിക്കുകയാണെങ്കിൽ അക്കോർഡിംഗ് ടു നോർമൽ ഫോം വി ക്യാൻ ഫൈൻഡ് ഇക്വേഷൻ ഓഫ് ദിസ് സ്ട്രെയിറ്റ് ലൈൻ. ഈ ഒരു ലൈൻ, ഈ ഒരു എൽ എന്ന് പറയുന്ന ലൈനിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം നോർമൽ ഫോം അനുസരിച്ച്, നോർമൽ എന്ന് പറഞ്ഞാൽ മാത്തമാറ്റിക്കലി പെർപെൻഡിക്കുലർ എന്നൊരു മീനിങ് കൂടെ ഉണ്ട്. പെർപെൻഡിക്കുലർ എന്നുള്ള ഒരു മീനിങ് കൂടെ വരുന്നുണ്ട്. അതാണ് ഈ ഒരു പെർപെൻഡിക്കുലർ ഇവിടെ വരാനുള്ള കാരണം. അപ്പൊ നോർമൽ എന്ന് പറയുമ്പോൾ ആലോചിക്കുക, ഒരു പെർപെൻഡിക്കുലർ അവിടെ വരും. എന്തുവരും? ഒരു പെർപെൻഡിക്കുലർ വരും. ശ്രദ്ധിച്ചിരിക്കുക. അപ്പൊ ഒറിജിനിൽ നിന്ന് സ്ട്രെയിറ്റ് ലൈനിലേക്ക് ഒരു പെർപെൻഡിക്കുലർ ഉണ്ട്. ആ പെർപെൻഡിക്കുലർ എക്സ് ആക്സിസുമായിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിൾ ഒമേഗയാണെങ്കിൽ, പെർപെൻഡിക്കുലർ എക്സ് ആക്സിസുമായിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിൾ ഒമേഗയാണെങ്കിൽ ഒറിജിനിൽ നിന്ന് സ്ട്രെയിറ്റ് ലൈനിലേക്കുള്ള ഷോർട്ടസ്റ്റ് പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് സ്മോൾ ലെറ്റർ ഡിയുമാണെങ്കിൽ അക്കോർഡിംഗ് ടു normal form equation of this straight line is calculated by using the formula x cos omega plus y sin omega equal to d. x cos omega plus y sin omega equal to എന്താണ്? d. ഓക്കെ, ഇത് ഉപയോഗിച്ച് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ലൈനിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ അടിപൊളിയായിട്ടൊന്ന് റിവൈസ് ചെയ്ത് പറഞ്ഞേ. What is the equation used to calculate equation of a straight line using normal form എന്ന് പറയുന്നത്? ഒരു സ്ട്രെയിറ്റ് ലൈൻ നമ്മുടെ കയ്യിലുണ്ട്. ഒറിജിനിൽ നിന്നും ആ സ്ട്രെയിറ്റ് ലൈനിലേക്കുള്ള ഒരു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് നമ്മുടെ കയ്യിലുണ്ട്. ആ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസിനെ സ്മോൾ ലെറ്റർ ഡി എന്ന പേരിട്ട് വിളിക്കുന്നു. ആ പെർപെൻഡിക്കുലർ ലൈൻ എക്സ് ആക്സിസിന്റെ പോസിറ്റീവ് ഡയറക്ഷനുമായിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിളിനെ ഒമേഗ എന്ന പേരിട്ട് വിളിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അക്കോർഡിംഗ് ടു നോർമൽ ഫോം ഇക്വേഷൻ ഓഫ് ദ സ്ട്രെയിറ്റ് ലൈൻ ഈസ് കാൽക്കുലേറ്റഡ് ബൈ യൂസിംഗ് ദ ഫോർമുല എക്സ് കോസ് ഒമേഗ പ്ലസ് y sin omega equal to p. അപ്പൊ ആ ഇക്വേഷനകത്ത് എല്ലാവരെയും അറിയണം. പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസിനെ നമുക്ക് വേണേൽ പി എന്ന പേരിട്ടും വിളിക്കാം കേട്ടോ. ടെക്സ്റ്റിലൊക്കെ പി ആണ്. അപ്പൊ അതുകൊണ്ട് ഞാനും പി തന്നെ എടുക്കാമെങ്കിൽ, നിങ്ങൾ ടെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ പി ആണ് കാണുന്നുണ്ടാവുക. അപ്പൊ ഞാൻ ആ ഡിസ്റ്റൻസിനെ ഞാൻ പി എന്ന് വിളിക്കുകയാണ് തൽക്കാലം.
ഓക്കെ, ഈക്വൽ ടു ഡി എന്ന് വേണമെങ്കിലും പറയാം, പി എന്ന് വേണമെങ്കിലും പറയാം. ഇനി എക്സാമിനൊക്കെ വരുമ്പോഴത്തേക്കിനും ചിലപ്പം ഒരു പ്രാവശ്യം പി തന്നെ വെച്ച് ചോദിച്ചിട്ടുണ്ട്, അപ്പൊ പി എന്ന് തന്നെ ഇരിക്കട്ടെ അല്ലേ. സോ ആ ഇക്വേഷൻ ഒന്ന് നോക്കുക. എക്സ് കോസ് ഒമേഗ പ്ലസ് വൈ സൈൻ ഒമേഗ ഈക്വൽ ടു പി. ഒമേഗ എന്ന് പറയുന്നത് എന്താണ്, പി എന്ന് പറയുന്നത് എന്താണെന്നാണ് അറിഞ്ഞിരിക്കേണ്ടത്. പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എക്സ് ആക്സിസുമായിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിൾ മെഷേർഡ് ഇൻ ആന്റി ക്ലോക്ക്വൈസ് ഡയറക്ഷൻ ഒമേഗ. ആ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എത്രയാണോ അതാണ് പി എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ദിസ് ഈസ് വാട്ട് ഈസ് കോൾഡ് നോർമൽ ഫോം. എന്താണ് നോർമൽ ഫോം? ഇത്രയും കാര്യങ്ങളോ അടിപൊളിയായിട്ട് മനസ്സിലായോ നോക്കിക്കേ. നമ്മൾ ഡിഫറെന്റ് ഫോംസ് ഓഫ് ഇക്വേഷൻ ഓഫ് സ്ട്രെയിറ്റ് ലൈൻ ഇത്രയുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യമേ പോയിന്റ് സ്ലോപ്പ് ഫോം എല്ലാം നമുക്കൊന്ന് ജസ്റ്റ് റിവൈസ് ചെയ്ത് പോകാം. പോയിന്റ് സ്ലോപ്പ് ഫോം എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ട്രെയിറ്റ് ലൈനിലെ പോയിന്റ് ആണ് എക്സ് നോട്ട് വൈ നോട്ട്, ലൈനിന്റെ സ്ലോപ്പ് ആണ് എം എങ്കിൽ അക്കോർഡിംഗ് ടു പോയിന്റ് സ്ലോപ്പ് ഫോം ഇക്വേഷൻ ഓഫ് ദ സ്ട്രെയിറ്റ് ലൈൻ ഇസ് കാൽക്കുലേറ്റഡ് ബൈ യൂസിംഗ് ദ ഫോർമുല y മൈനസ് വൈ നോട്ട് ഈക്വൽ ടു എം ഇൻറ്റു എക്സ് മൈനസ് എക്സ് നോട്ട്. രണ്ടാമത് നമ്മൾ പഠിച്ച ഫോമാണ് 2 പോയിന്റ് ഫോം. ഒരു സ്ട്രെയിറ്റ് ലൈനിലെ രണ്ട് പോയിന്റ്സ് ആണ് x1 y1 x2 y2 എങ്കിൽ അക്കോർഡിംഗ് ടു 2 പോയിന്റ് ഫോം ഇക്വേഷൻ ഓഫ് ദ സ്ട്രെയിറ്റ് ലൈൻ ഇസ് കാൽക്കുലേറ്റഡ് ബൈ യൂസിംഗ് ദ ഫോർമുല y മൈനസ് y1 ബൈ y2 മൈനസ് y1 ഈക്വൽ ടു എക്സ് മൈനസ് x1 ബൈ x2 മൈനസ് x1. അടുത്തതായിട്ട് നമ്മൾ പഠിച്ച ഫോമാണ് സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം. ഒരു സ്ട്രെയിറ്റ് ലൈൻ y ആക്സിസിൽ വന്ന് ടച്ച് ചെയ്യുന്ന ഇന്റർസെപ്റ്റ് സിയും സ്ട്രെയിറ്റ് ലൈനിന്റെ സ്ലോപ്പ് എമ്മും ആണെങ്കിൽ അക്കോർഡിംഗ് ടു സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം ഇക്വേഷൻ ഓഫ് ദ സ്ട്രെയിറ്റ് ലൈൻ ഈസ് y ഈക്വൽ ടു എം എക്സ് പ്ലസ് സി. അപ്പൊ ഏതൊരു സ്ട്രെയിറ്റ് ലൈൻ കിട്ടിയാലും നമുക്കതിനെ y ഈക്വൽ ടു എന്ന രൂപത്തിൽ മാറ്റിയാൽ എക്സിന്റെ കൂടെ കിടക്കുന്ന ആൾ, എക്സിന്റെ കോ എഫിഷ്യന്റ് ആയിരിക്കും ആര്? സ്ലോപ്പ്. y ഈക്വൽ ടു എന്നാക്കിയാൽ എല്ലായ്പ്പോഴും എക്സിന്റെ കോ എഫിഷ്യന്റ് സ്ലോപ്പും കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ആള് y ഇന്റർസെപ്റ്റും ആയിരിക്കും. അപ്പൊ സ്ലോപ്പും y ഇന്റർസെപ്റ്റും കണ്ടുപിടിക്കാനായിട്ട് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഈ രൂപത്തിലേക്ക് മാറ്റിയാൽ എളുപ്പം എന്ത് കിട്ടും? എക്സിന്റെ കൂടെ നിൽക്കുന്ന ആള് സ്ലോപ്പ്, കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ആള് y ഇന്റർസെപ്റ്റ്. അടുത്തായിട്ട് നമ്മൾ പഠിച്ച ഫോമാണ് ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം അഥവാ ഇന്റർസെപ്റ്റ് ഫോം. ഒരു സ്ട്രെയിറ്റ് ലൈൻ എക്സ് ആക്സിസിൽ വന്ന് ടച്ച് ചെയ്യുന്ന ഇന്റർസെപ്റ്റ് എയും y ആക്സിസിൽ വന്ന് ടച്ച് ചെയ്യുന്ന പോയിന്റ് ബിയുമാണെങ്കിൽ അക്കോർഡിംഗ് ടു ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം ഇക്വേഷൻ ഓഫ് ദ സ്ട്രെയിറ്റ് ലൈൻ ഇസ് കാൽക്കുലേറ്റഡ് ബൈ യൂസിംഗ് ദ ഫോർമുല എക്സ് ബൈ എ പ്ലസ് വൈ ബൈ ബി ഈക്വൽ ടു 1. അതിനെ ഡ്യുവൽ ഇന്റർസെപ്റ്റ് ഫോം അഥവാ ഇന്റർസെപ്റ്റ് ഫോം എന്നുള്ള പേരിൽ നമ്മൾ അറിയപ്പെടും. അടുത്തത് നോക്കാം. അടുത്തതാണ് നോർമൽ ഫോം. നോർമൽ ഫോം എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് ലൈനിലേക്ക് ഒറിജിനിൽ നിന്ന് ഒരു ഷോർട്ടസ്റ്റ് പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ഉണ്ട്. ആ ഒരു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്, ആ പെർപെൻഡിക്കുലർ ലൈൻ എക്സ് ആക്സിസുമായിട്ട് മേക്ക് ചെയ്യുന്ന ആംഗിൾ മെഷേർഡ് ഇൻ ആന്റി ക്ലോക്ക്വൈസ് ഡയറക്ഷൻ ആണ് ഒമേഗ എങ്കിൽ ആ ഒരു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് പി എങ്കിൽ അക്കോർഡിംഗ് ടു നോർമൽ ഫോം ഇക്വേഷൻ ഓഫ് ദ ലൈൻ ഈസ് എക്സ് കോസ് ഒമേഗ പ്ലസ് വൈ സൈൻ ഒമേഗ ഈക്വൽ ടു പി. ഇതാണ് ഡിഫറെന്റ് ഫോംസ് ഓഫ് ഇക്വേഷൻ ഓഫ് സ്ട്രെയിറ്റ് ലൈൻ. അതിനു മുമ്പ് ആദ്യം പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. എന്താണ് സ്ലോപ്പ് എന്ന് പറയുന്നത്? ടാൻജന്റ് ഓഫ് ദ ലൈൻ മെയ്ഡ് ബൈ ദ tangent of the angle made by the line with the positive direction of x-axis measured in anti-clockwise direction is called slope of a line. If theta is that angle, m is equal to tan theta നെ വിളിക്കുന്ന പേരാണ് slope of a line. രണ്ട് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ സ്ലോപ്പ് കണ്ടുപിടിക്കാം? y2 മൈനസ് y1 ബൈ x2 മൈനസ് x1 ആണ് m എന്ന് പറയുന്നത്. m ആണ് സ്ലോപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ രണ്ട് സ്ട്രെയിറ്റ് ലൈൻസിനിടയിലുള്ള ആംഗിളും ആ സ്ട്രെയിറ്റ് ലൈൻസിന്റെ സ്ലോപ്സും തമ്മിൽ കണക്ട് ചെയ്യുന്ന റിലേഷൻ ടാൻ തീറ്റ ഈക്വൽ ടു മോഡുലസ് ഓഫ് m2 മൈനസ് m1 ഡിവൈഡഡ് ബൈ 1 പ്ലസ് m1 m2 ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ജനറൽ ഫോം ഓഫ് ഇക്വേഷൻ ഓഫ് എ സ്ട്രെയിറ്റ് ലൈൻ. ഒരു സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷന്റെ ജനറൽ ഫോം നമ്മൾ പഠിച്ചത് വേരിയസ് ഫോംസ് പഠിച്ചു. അത് 2 പോയിന്റ് ഫോം പഠിച്ചു, ഇന്റർസെപ്റ്റ് ഫോം പഠിച്ചു, പോയിന്റ് സ്ലോ ഫോം പഠിച്ചു. അങ്ങനെ വേരിയസ് ഫോംസ് നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ. പോയിന്റ് ഇന്റർസെപ്റ്റ് ഫോം അല്ലെങ്കിൽ സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോം പഠിച്ചു, നോർമൽ ഫോം പഠിച്ചു. അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള വേരിയസ് ഫോംസ് പഠിച്ചു. ഇനി പഠിക്കാൻ പോകുന്ന ജനറൽ ഫോം. ദ ജനറൽ ഫോം ഓഫ് ഇക്വേഷൻ ഓഫ് എ സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയുന്നത് ax പ്ലസ് by പ്ലസ് c ഈക്വൽ ടു 0 ആണ് ജനറൽ ഫോം ഓഫ് ഇക്വേഷൻ ഓഫ് എ സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയുന്നത്. ദ ജനറൽ ഫോം ഓഫ് ഇക്വേഷൻ ഓഫ് എ സ്ട്രെയിറ്റ് ലൈൻ എന്താണ്? ax പ്ലസ് by പ്ലസ് c ഈക്വൽ ടു 0.
അപ്പൊ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ജനറൽ ഫോമിൽ നമ്മുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ ആ ജനറൽ ഫോം നോക്കിക്കൊണ്ട് സ്ലോപ്പ് എന്താണെന്ന് പറയാൻ പഠിച്ചിരിക്കണം. ജനറൽ ഫോം നോക്കിക്കൊണ്ട് സ്ലോപ്പ് എന്താണെന്ന് പറയാൻ പഠിച്ചിരിക്കണം. അപ്പൊ സ്ലോപ്പ് കണ്ടുപിടിക്കാൻ നമ്മുടെ കയ്യിൽ വശം ഒരു വഴിയുണ്ട്. എന്താണ് ആ വഴി എന്ന് പറയുന്നത്? ദിസ് ഈസ് ദ മെത്തേഡ്. y ഈക്വൽ ടു നോക്കിയാൽ എക്സിന്റെ കൂടെ നിൽക്കുന്ന ആൾ എന്തായിരിക്കും? സ്ലോപ്പ് ആയിരിക്കും. ആ വഴി ഞാൻ സ്വീകരിക്കുകയാണ്. y ഈക്വൽ ടു എന്ന് ആക്കിയാൽ എക്സിന്റെ കൂടെ നിൽക്കുന്ന ആൾ സ്ലോപ്പ് ആയിരിക്കും. അപ്പൊ ഞാൻ by നെ ഇവിടെ നിർത്തിയിട്ട് ബാക്കി എല്ലാവരെയും അപ്പുറം കൊണ്ടുപോവാണേ. അപ്പൊ എന്ത് കിട്ടും? by ഈക്വൽ ടു മൈനസ് എ എക്സ് മൈനസ് സി എന്ന് വരും. അവിടുന്ന് y ഈക്വൽ ടു മൈനസ് എ ബൈ ബി എക്സ് മൈനസ് സി ബൈ ബി എന്ന് വരും. ഓക്കെ, സോ y ഈക്വൽ ടു എന്നാക്കിയാൽ ഇതാണ്ട് ഈ എക്സിന്റെ കൂടെ നിൽക്കുന്ന ഇവൻ ആരായിരിക്കും? സ്ലോപ്പ് ആയിരിക്കും. ശരിയല്ലേ? സോ കമ്പയറിംഗ് വിത്ത് y ഈക്വൽ ടു എം എക്സ് പ്ലസ് സി വി ക്യാൻ ഫൈൻഡ് ഔട്ട് ദ എം. എം എന്ന് പറയുന്നത് എന്താണ്? എക്സിന്റെ കോയിഫിഷ്യന്റ് ആയിരിക്കും. സോ സ്ലോപ്പ് എന്ന് പറയുന്നത് എന്താണ്? മൈനസ് എ ഡിവൈഡഡ് ബൈ ബി. മൈനസ് എ ബൈ ബി എന്ന് പഠിക്കുന്നതിനേക്കാൾ നല്ലത് പഠിക്കാനുള്ള ഒരു എളുപ്പവഴി പറഞ്ഞുതരാം. ഒരു ഇക്വേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മൈനസ് എ ബൈ ബി, ഇതിനകത്ത് എ എന്തോ ബി എന്തോ എന്നൊക്കെ നോക്കിയിരിക്കരുത്. ഇങ്ങനെ പറഞ്ഞു പഠിക്കാം. മൈനസ് എ എന്ന് പറയുന്നത് എക്സിന്റെ കോഎഫിഷ്യന്റ് ആണ്, ബി എന്ന് പറയുന്നത് വൈയുടെ കോഎഫിഷ്യന്റ് ആണ്. എക്സും വൈയും ഈക്വൽ സൈനിന്റെ ഒരു സൈഡിലായിരിക്കണം. ഇപ്പം വൈയുടെ ടേം അപ്പുറത്ത് കിടക്കുകയാണെങ്കിൽ ഈ ഇക്വേഷൻ യൂസ് ചെയ്യരുത്. സ്റ്റാൻഡേർഡ് ഫോം ആണെങ്കിൽ മാത്രമേ ഈ ഇക്വേഷൻ ഉപയോഗിക്കാവൂ. പലരും അബദ്ധം കാണിക്കും. ചില ക്വസ്റ്റ്യൻ ഒക്കെ സോൾവ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. 3x ഈക്വൽ ടു 4y മൈനസ് 2 എന്നൊക്കെ ആയിരിക്കും. അവിടെ കൊണ്ട് ഇതങ്ങ് അപ്ലൈ ചെയ്യും. അങ്ങനെ ഒന്നും ചെയ്യരുത് കേട്ടോ. അതായത് ഈക്വൽ സൈനിന്റെ ഒരു സൈഡ് 0 ആക്കിയിട്ടേ ഈ ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു സൈഡ് 0 ആയിരിക്കണം. അപ്പുറത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന്മാരെയും കൂടെ ഇപ്പുറത്ത് എടുത്തിട്ടേ ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്യാവുള്ളൂ. സോ സ്ലോപ്പ് എന്ന് പറയുന്നത് എന്താണ്? മൈനസ് എ ബൈ ബി എന്ന് പറഞ്ഞാൽ മൈനസ് കോഎഫിഷ്യന്റ് ഓഫ് എക്സ് ഡിവൈഡഡ് ബൈ ബി എന്ന് പറയുന്ന ആളാരാണ്? കോഎഫിഷ്യന്റ് ഓഫ് വൈ. മൈനസ് കോഎഫിഷ്യന്റ് ഓഫ് എക്സ് ഡിവൈഡഡ് ബൈ കോഎഫിഷ്യന്റ് ഓഫ് എന്താണ്? വൈ. നെഗറ്റീവ് ഓഫ് കോഎഫിഷ്യന്റ് ഓഫ് എക്സ് ഡിവൈഡഡ് ബൈ കോഎഫിഷ്യന്റ് ഓഫ് വൈ ആണ് എന്തെന്ന് പറയുന്നത്? സ്ലോപ്പ് എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ട് മനസ്സിലാക്കി പഠിക്കാം. ഓക്കെ, സോ ഇനി അടുത്തതായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഡിസ്റ്റൻസ് ഓഫ് എ പോയിന്റ് ഫ്രം എ ലൈൻ. ശ്രദ്ധിക്കുക, ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ ആണ്, ഇതൊരു പോയിന്റ് ആണ്. ഈ പോയിന്റ് എക്സ് നോട്ട് വൈ നോട്ട് ആണെന്ന് വിചാരിക്കുക. ഈ ലൈനിലേക്ക് ഉള്ള ദൂരം ഡി ആണെന്ന് വിചാരിക്കുക. ഈ ലൈനിന്റെ ഇക്വേഷൻ എ എക്സ് പ്ലസ് ബി വൈ പ്ലസ് സി ഈക്വൽ ടു 0 ആണ് എന്ന് വിചാരിക്കുക. ലൈനിന്റെ ഇക്വേഷൻ എ എക്സ് പ്ലസ് ബി വൈ പ്ലസ് സി ഈക്വൽ ടു 0യും പോയിന്റ് എക്സ് നോട്ട് വൈ നോട്ടും പോയിന്റിൽ നിന്ന് ലൈനിലേക്കുള്ള ദൂരം ഡിയും ആണെങ്കിൽ അക്കോർഡിംഗ് ടു പോയിന്റ് സ്ലോ ഫോം ഒന്നും യൂസ് ചെയ്യേണ്ട. സോ ഡിസ്റ്റൻസ് ഓഫ് എ, നമുക്ക് ഡെറിവേഷൻ ആവശ്യമില്ല, നേരെ ഇക്വേഷൻ പഠിച്ചു വെച്ചാൽ മതി. സോ ഈ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. ഇഫ് വി ഷുഡ് ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദ ഡിസ്റ്റൻസ്, ഈ ഒരു പോയിന്റ് നേരെ കൊണ്ട് എവിടെ കൊടുക്കുക? ലൈനിൽ കൊടുക്കുക. അതായത് എക്സിന് പകരം ഈ എക്സ് നോട്ട് കൊടുക്കുക, എ ഇൻറ്റു എക്സ് നോട്ട് പ്ലസ് ബി ഇൻറ്റു വൈക്ക് പകരം വൈ നോട്ട് കൊടുക്കുക, ബി ഇൻറ്റു വൈ നോട്ട് പ്ലസ് സി ഡിവൈഡഡ് ബൈ റൂട്ട് ഓഫ് ഈ എ നെയും സ്ക്വയർ ചെയ്യുക, ബി നെയും സ്ക്വയർ ചെയ്യുക. ഡിസ്റ്റൻസ് ആയതുകൊണ്ട് നെഗറ്റീവിൽ പറയില്ല. സപ്പോസ് നെഗറ്റീവിൽ കിട്ടിയാൽ അത് പോസിറ്റീവിൽ പറയാൻ വേണ്ടി ഒരു മോഡുലസും കൂടെ കൊടുക്കുക. ഓക്കെ, d ഈക്വൽ ടു മോഡ് എ എക്സ് നോട്ട് പ്ലസ് ബി വൈ നോട്ട് പ്ലസ് സി ബൈ റൂട്ട് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ. ഓക്കെ, ഞാൻ പോയിന്റ് ഇവിടെ എക്സ് നോട്ട് വൈ നോട്ട് എന്നാണ് എടുത്തത്. ഇവരിവിടെ x1 y1 എന്നാണ് പോയിന്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ എക്സ് നോട്ട് വൈ നോട്ടിന് പകരം x1 y1 കൊടുക്കണമെന്നേ ഉള്ളൂ. d ഈക്വൽ ടു മോഡ് എ എക്സ് വൺ പ്ലസ് ബി വൈ വൺ പ്ലസ് സി ബൈ റൂട്ട് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ. ന്യൂമറേറ്ററിന് മാത്രം മോഡുലസ് കൊടുത്താലും മതി. കാരണം ഈ റൂട്ട് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ എല്ലായ്പ്പോഴും എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. കാരണം റൂട്ടിനുള്ളിൽ നെഗറ്റീവ്, ഒരു റൂട്ടിന്റെ ഉത്തരം ഒരിക്കലും നെഗറ്റീവ് ഉത്തരം വരില്ല. ഓക്കെ, ഈ ഒരു ഫോർമുല അടിപൊളിയായിട്ട് ഓർത്തു വെക്കുക. മസ്റ്റാണ്, തീർച്ചയായിട്ടും പഠിച്ചു വെച്ചേ പറ്റുള്ളൂ. ഇനി ഒരു കേസും കൂടെ സംഭവിക്കാവുന്നത്, ഈ രണ്ട് ലൈനുകൾ എങ്ങനെ വരാം? സ്ട്രെയിറ്റ് ലൈൻസ് ആയിട്ട് വരാം അല്ലെ? ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു പാരലൽ സ്ട്രെയിറ്റ് ലൈൻസ് ആയിട്ട് വരാം. അതായത് ഞാൻ തൊട്ടു മുമ്പേ പറഞ്ഞത് ഒരു പോയിന്റും ലൈനും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് രണ്ട് ലൈനുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് ആണ്. രണ്ട് പാരലൽ ലൈൻസ്. പാരലൽ ലൈൻസിന്റെ പ്രത്യേകത എന്താണ്? പാരലൽ ലൈൻസിന്റെ പ്രത്യേകത എന്താണ്?
നോൺ ഇന്റർസെക്റ്റിംഗ് ലൈൻസ് ആണ് പാരലൽ ലൈൻസ്. ഓക്കെ, രണ്ട് ലൈൻസ് പാരലൽ ആണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പം വേണ്ടേ, ഇതിപ്പോ ഒരു ലൈൻ, ഇത് മറ്റൊരു ലൈൻ ആണെന്ന് വിചാരിക്കുക. ഇതെപ്പോഴും കൂട്ടിമുട്ടും. ഇങ്ങനെ രണ്ട് ലൈൻസ് വന്നാൽ അത് ഒരിക്കലും കൂട്ടിമുട്ടത്തില്ല അല്ലേ? സോ ഇതിങ്ങനെ ഒരു ചരിവുണ്ടെങ്കിൽ ഇതുമായിട്ട് കൂട്ടിമുട്ടും, ശരിയല്ലേ? ഒരു ചരിവുണ്ടെങ്കിൽ കൂട്ടിമുട്ടും. സോ അപ്പം ഇതിനൊരു ചരിവുണ്ടെങ്കിൽ അതേ ചരിവ് തന്നെ ഇയാൾക്കും ഉണ്ടെന്ന് വിചാരിക്കുക. സെയിം ചരിവ്, ഒരേ സ്ലോപ്പ് എന്നുള്ളതാണ് കണ്ടീഷൻ. ഇഫ് ടു ലൈൻസ് ആർ പാരലൽ ദെൻ ദെയർ സ്ലോപ്സ് ആർ ഈക്വൽ. അത് അടുത്ത പോയിന്റ് ആയിട്ട് പറയുന്നുണ്ട്. ഒരേ സ്ലോപ്പുള്ള രണ്ടുപേരാണെങ്കിൽ ഒരിക്കലും കൂട്ടിമുട്ടത്തില്ല. ഇവന്റെ ചരിവ് തന്നെ ഇവനും വരണം, ഇവന്റെ ചരിവ് തന്നെ ഇവനും വരണം. ഒരാളുടെ ചരിവും മറ്റാളുടെ ചരിവും വ്യത്യാസമാണെങ്കിൽ അവൻ കൂട്ടിമുട്ടും. ഓക്കെ, സോ കൂട്ടിമുട്ടിയാൽ അത് ഇന്റർസെക്റ്റിംഗ് ലൈൻസ്. അതിനെ പാരലൽ എന്ന് വിളിക്കാൻ പറ്റില്ല. ഓക്കെ, 2 ഡയമെൻഷനിൽ പറയുമ്പോൾ ഈ രണ്ട് ലൈൻസേ ഉള്ളൂ. പാരലൽ ആയിട്ടുള്ള ലൈൻസും ഉണ്ട്, കൂട്ടിമുട്ടുന്ന ഇന്റർസെക്റ്റിംഗ് ആയിട്ടുള്ള ലൈൻസും ഉണ്ട്. 3 ഡയമെൻഷൻ പറയുമ്പോൾ ഇവന്മാര് രണ്ടുപേരും അല്ലാതെ ഒരാളും കൂടെ കയറി വരും. സ്ക്യൂ ലൈൻസ് എന്ന് പറയും. നോൺ ഇന്റർസെക്റ്റിംഗ് ആൻഡ് നോൺ പാരലൽ ലൈൻസ് എന്ന് പറയും. അതായത് നമ്മൾ സ്പേസിൽ നിൽക്കുമ്പോൾ അത് രണ്ട് പ്ലെയിനുകളിലാണ് ആ രണ്ട് ലൈൻസ് നിൽക്കുന്നത്. ഈ പ്ലെയിനിൽ ഇവിടെ ഒരു ലൈൻ, ഇപ്പുറത്തെ പ്ലെയിനിൽ തന്നെ ഇവിടെ ഒരു ലൈൻ. ഇതൊരിക്കലും കൂട്ടിമുട്ടൂല. ഓക്കെ, അത് നോൺ ഇന്റർസെക്റ്റിംഗും ആണ്, നോൺ പാരലലും ആണ്. അങ്ങനെയുള്ള ലൈനിനെ സ്ക്യൂ ലൈൻസ് എന്ന് പറയും. അത് 2Dക്കകത്ത് പഠിക്കാനില്ല, അഥവാ സ്ട്രൈറ്റ് ലൈൻസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനില്ല. സ്പേസുമായിട്ട് ബന്ധപ്പെട്ട് 3 ഡയമെൻഷണൽ ജിയോമെട്രിയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അത് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, സോ രണ്ട് ലൈൻസ് പാരലാണെന്ന് പറഞ്ഞാൽ അതിനിടയിലുള്ള ഒരു ഒറ്റ ഡിസ്റ്റൻസേ ഉള്ളൂ. രണ്ട് ലൈൻസ് പാരലാണെങ്കിൽ അതിന്റെ ഇടയിലുള്ള ദൂരം എപ്പോഴെങ്കിലും മാറുമോ? ഇതിന്റെ ഇടയിൽ ഒരൊറ്റ ഡിസ്റ്റൻസേ ഉള്ളൂ, ശരിയല്ലേ? ഈ ഒരു ഒറ്റ ഡിസ്റ്റൻസേ ഉള്ളൂ ഇതിന്റെ ഇടയിൽ. ഏതൊരു രണ്ട് പോയിന്റ്സ് നോക്കിയാലും അതിന്റെ ഇടയിൽ ഒരൊറ്റ ഡിസ്റ്റൻസേ ഉള്ളൂ. ആ ഡിസ്റ്റൻസിനെ എങ്ങനെ കണ്ടുപിടിക്കാം? D = പാരലൽ ലൈൻസിന്റെ ഏറ്റവും പ്രാധാന്യാർഹിതമായ ഒരു പ്രത്യേകത നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യത്തെ ലൈനിനെ ഞാൻ AX + BY + C1 = 0 എന്ന് വിളിക്കുന്നു. അടുത്ത ലൈനിനെ AX + BY + C2 = 0 എന്ന് വിളിക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ രണ്ട് ലൈൻസിന്റെ ഇക്വേഷൻ നോക്കുമ്പോൾ ഒരു പൊതുവായ പ്രത്യേകതയുണ്ട്. എന്താണ്? ഇഫ് ടു ലൈൻസ് ആർ പാരലൽ, എക്സിന്റെയും വൈയുടെയും കോഎഫിഷ്യൻസ് സെയിം ആയിരിക്കും. ഇവിടെ എക്സിന്റെ കോഎഫിഷ്യന്റ് A ആണ്, ഇവിടെ എക്സിന്റെ കോഎഫിഷ്യന്റ് A ആണ്, ഇവിടെ വൈയുടെ കോഎഫിഷ്യന്റ് B ആണ്, ഇവിടെ വൈയുടെ കോഎഫിഷ്യന്റ് B ആണ്. രണ്ട് ലൈൻസ് പാരലൽ ആണെങ്കിൽ എല്ലായ്പ്പോഴും എക്സിന്റെയും വൈയുടെയും കോഎഫിഷ്യൻസ് സെയിം ആയിരിക്കും. ആര് മാത്രമേ മാറുള്ളൂ? ഈ C1 C2 മാത്രമേ മാറുള്ളൂ. ഓക്കെ, സോ അങ്ങനെ മാറുന്ന രണ്ടാൾക്കാർ ആരാണ്? ഈ കോൺസ്റ്റന്റുകൾ. എക്സിന്റെയും വൈയുടെയും കോഎഫിഷ്യൻസ് രണ്ട് പാരലൽ ലൈൻസിന് എല്ലായ്പ്പോഴും സെയിം ആയിരിക്കും. വ്യത്യാസം വരുന്നത് ഈ കോൺസ്റ്റന്റിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദീസ് ടു പാരലൽ ലൈൻസ് എന്ന് പറയുന്നത് ഈ കോൺസ്റ്റന്റുകളുടെ ഡിഫറൻസിന്റെ മോഡുലസ് C1 - C2 ഡിവൈഡഡ് ബൈ √A² + B² ആയിരിക്കും. ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു പാരലൽ ലൈൻസ് എന്ന് പറയുന്നത് D എന്ന് പറയുന്നത് എന്താണ്? C1 - C2 ഡിവൈഡഡ് ബൈ എന്താണ്? √A² + B² ആണ് നമ്മുടെ ഫോർമുല. അടിപൊളിയായിട്ട് പഠിക്കേണ്ട ഒരു ക്വസ്റ്റൻ ആണ്. തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം നമുക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്ട്രേറ്റ് ലൈൻസിലെ ഇക്വേഷൻസിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ത്രൂ ഔട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു ലോജിക്കും കൂടെ പറഞ്ഞ് നമുക്ക് ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാം. ശ്രദ്ധിക്കുക, അടുത്ത പറയാൻ പോകുന്നത് വളരെ പ്രാധാന്യാർഹിതമായ ഒരു ലോജിക്ക് തന്നെയാണ്. ശ്രദ്ധിച്ചിരിക്കുക. ഫസ്റ്റ് പോയിന്റ് നോട്ടായിട്ട് കൊടുത്താൽ മതി. ഇഫ് ടു ലൈൻസ് ആർ പാരലൽ, then their slopes are equal. എന്താണ്? ഈക്വൽ ആണ്. സ്ലോപ്സ് ആർ ഈക്വൽ. രണ്ട് ലൈൻസുകൾ പാരലൽ ആണെങ്കിൽ അവരുടെ സ്ലോപ്പുകൾ എന്തായിരിക്കും? തുല്യമായിരിക്കും. ഇഫ് ടു ലൈൻസ് ആർ പാരലൽ then their slopes എന്താണ്? ഈക്വൽ. രണ്ട് ലൈൻസുകൾ പാരലൽ ആണെങ്കിൽ അവരുടെ സ്ലോപ്പുകൾ എന്തായിരിക്കും? തുല്യമായിരിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഇതിപ്പോൾ ആദ്യത്തെ ലൈൻ 1, ഇത് ലൈൻ 2 ആണെന്ന് വിചാരിക്കുക. ഇതിന്റെ സ്ലോപ്പ് M1, ഇതിന്റെ സ്ലോപ്പ് M2 ആണെന്ന് വിചാരിക്കുക. സോ L1 പാരലൽ ടു L2 ആണ് എന്നുണ്ടെങ്കിൽ ദിസ് ഇംപ്ലൈസ് M1 = M2 ആയിരിക്കും. ലൈൻ 1 പാരലൽ ടു ലൈൻ 2 ആണെങ്കിൽ സ്ലോപ്പ് ഓഫ് ലൈൻ 1ഉം സ്ലോപ്പ് ഓഫ് ലൈൻ 2ഉം സെയിം ആയിരിക്കും. ഓക്കെ,
ഇനി അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട പോയിന്റ്, ഇഫ് ടു ലൈൻസ് ആർ പെർപെൻഡിക്കുലർ, ഇഫ് ടു ലൈൻസ് ആർ പെർപെൻഡിക്കുലർ, രണ്ട് ലൈൻസ് പെർപെൻഡിക്കുലർ ആണെങ്കിൽ, ഇഫ് ടു ലൈൻസ് ആർ perpendicular, if two lines are perpendicular, then product of their slopes, then product of their slopes, product of their slopes എന്ന് പറയുന്നത് -1 ആയിരിക്കും. രണ്ട് ലൈൻസ് പെർപെൻഡിക്കുലർ ആണെങ്കിൽ അവരുടെ സ്ലോപ്സിന്റെ പ്രോഡക്റ്റ് എന്തായിരിക്കും? -1 ആയിരിക്കും. ഓക്കെ, അങ്ങനെ രണ്ട് പെർപെൻഡിക്കുലർ ആയിട്ടുള്ള രണ്ട് ലൈൻസ് ഞാൻ കൺസിഡർ ചെയ്യാണ്. അതിനിടയിലുള്ള ആംഗിൾ 90 ഡിഗ്രി ആണ്. ആദ്യത്തെ ലൈനിന്റെ സ്ലോപ്പ് m1, രണ്ടാമത്തെ ലൈനിന്റെ സ്ലോപ്പ് m2. m1 പെർപെൻഡിക്കുലർ ടു m2 ആണ്, m1 പെർപെൻഡിക്കുലർ ടു m2 ആണ്. അങ്ങനെയാണെങ്കിൽ m1ഉം m2ഉം തമ്മിൽ ഗുണിക്കുന്നത് എന്തായിരിക്കും? -1 ആയിരിക്കും. ഇഫ് ടു ലൈൻസ് ആർ പെർപെൻഡിക്കുലർ, then product of their slopes എന്തായിരിക്കും? -1 ആയിരിക്കും. ലൈൻ 1ഉം ലൈൻ 2ഉം, ലൈൻ 1ന്റെ സ്ലോപ്പ് ആണ് m1, ലൈൻ 2ന്റെ സ്ലോപ്പ് ആണ് m2 എങ്കിൽ ലൈൻ 1 പെർപെൻഡിക്കുലർ ടു ലൈൻ 2, സോറി m1 പെർപെൻഡിക്കുലർ ടു m2 അല്ല, ലൈൻ 1 പെർപെൻഡിക്കുലർ ടു ലൈൻ 2 ആണ്. ലൈൻ 1 പെർപെൻഡിക്കുലർ ടു ലൈൻ 2 ആണ്. ലൈൻ 1 പെർപെൻഡിക്കുലർ ടു ലൈൻ 2 ആണെങ്കിൽ m1 ഇൻറ്റു m2 എന്തായിരിക്കും? -1 ആയിരിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻസിന്റെ ഇക്വേഷൻസ് ആയിട്ട് പഠിക്കാനുള്ളത്. ഇത്രയും ഇക്വേഷൻസ് അടിപൊളിയായിട്ട് സ്ട്രെയിറ്റ് ലൈൻസിൽ അറിഞ്ഞിരുന്നാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അടുത്ത ക്ലാസ്സിൽ സ്ട്രെയിറ്റ് ലൈൻസിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായിട്ട് നമുക്ക് കാണാം. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്, അതിൻ്റെയും അടുത്ത ക്ലാസ്സിലായിരിക്കും നമ്മൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിലേക്ക് കയറുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുന്നതിന് മുൻപ് തീർച്ചയായിട്ടും ഇന്ന് പഠിപ്പിച്ച ഇക്വേഷൻസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് പഠിച്ചിട്ടേ വരാവുള്ളൂ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത ക്ലാസ്സിൽ കാണാം. അണ്ടിൽ ദെൻ സീ യു.